നമസ്കാരം റാഫ്ടോക്ക് മലയാളത്തിലേക്ക് അവർക്കും സ്വാഗതം. ഐ എസ് എല്ലിൻ്റെ പ്ലേ ഓഫ് കാത്തിരിക്കുകയാണല്ലോ എല്ലാവരും. അപ്പോൾ നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് മത്സരമുള്ളത്. എതിരാളികൾ ഒഡീഷയാണ്. നാളെ വൈകിട്ട് 7:30 ഒഡീഷയുടെ മൈതാനത്തെ കളിയെങ്കിൽ തൊട്ടടുത്ത ദിവസമാണ് എഫ് സി ഗോവയും ചെന്നൈയിലും തമ്മിലുള്ള കളിയുള്ളത്. അപ്പം അതിൽ വിജയിച്ചെങ്കിൽ മാത്രമേ, സിംഗിൾ ലെഗ് പ്ലേ ഓഫാണ്, അതിൽ വിജയിച്ചെങ്കിൽ മാത്രമേ സെമി ഫൈനലിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. സെമി ഫൈനല് 2 ലെഗാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലേ ഓഫിലുള്ള ടീമുകൾ, സെമി ഫൈനലിലെത്തിയ ടീമുകളല്ല, നേരിട്ട് ഓൾറെഡി സെമി ഫൈനലിലേക്ക് എത്തിയ ടീമുകൾ നമുക്ക് വിടാം. അത് നമുക്ക് പ്ലേ ഓഫ് കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ മതിയല്ലോ. മോഹൻബഗാനും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും ഓൾറെഡി അവിടെ സെമിയിൽ സ്ഥാനം ഉറപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പ്ലേ ഓഫിലെത്തിയ ടീമുകളുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ഒഡീഷയും തമ്മിലാണല്ലോ കളി. ഈ രണ്ട് ടീമുകളുടെയും കണക്കുകൾ നമ്മൾ പരിശീലകരുടെ കാര്യത്തിലെടുത്താൽ, ഇപ്പം സെർജിയോ ലോബേറോ 101 മാച്ചസ്, 53 വിജയങ്ങൾ, 23 മത്സരങ്ങൾ ഡ്രോയായി, അതുപോലെ 25 മത്സരങ്ങൾ പരാജയപ്പെട്ടു. 52% അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. ഐ എസ് എല്ലിൽ പ്രധാനപ്പെട്ട പരിശീലകനായിട്ട്, സക്സസ്ഫുൾ ആയിട്ടുള്ള പരിശീലകരിൽ ഒരാളായിട്ട് കണക്കാക്കുന്നയാളാണ് സെർജിയോ ലോബേറോ. അതേസമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് ഇവാൻ വുക്കുമനോവിച്ചിൻ്റെ കണക്ക് 65 മത്സരങ്ങൾ, ഇതൊക്കെ ഐ എസ് എല്ലിലെ മാത്രം കണക്കുകളാണ്, 65 മത്സരങ്ങൾ 30 മത്സരങ്ങളാണ് വിജയിച്ചത്, 13 മത്സരങ്ങൾ സമനിലയായി, 22 മത്സരങ്ങൾ തോറ്റു. വിന്നിംഗ് പെർസെൻറ്റേജിൽ ലോബേറയേക്കാൾ പുറകിലാണ്. ലോബേറ 52% വുക്കുമനോവിച്ച് 46%. ഇനി മനാലോ മാർക്കസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ, അദ്ദേഹം എഫ് സി ഗോവയുടെ കോച്ചാണല്ലോ. ഇപ്പം അദ്ദേഹം 87 മത്സരങ്ങളാണ് ഐ എസ് എല്ലിലെ കോച്ചായിട്ടുള്ളത്. അതിൽ 44 എണ്ണം വിജയിച്ചു, 28 എണ്ണം സമനില, 15 എണ്ണം തോറ്റു. 51% അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. ഓവൻ കോയൽ, ഇപ്പോൾ ചെന്നൈയിൻ എഫ് സിയുടെ കോച്ചാണല്ലോ, ചെന്നൈയിൻ്റെ കോച്ചായിട്ടുള്ള ഓവൻ കോയൽ 79 മത്സരങ്ങളാണ് ഐ എസ് എല്ലിൽ ഇതുവരെ ടീമുകളെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുള്ളത്. 36 വിജയങ്ങൾ, 17 സമനിലകൾ, 26 തോൽവികൾ, 46% അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. അതായത് ഈക്വൽ ടു ഇവാൻ വുക്കുമനോവിച്ച് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഏതായാലും പരിശീലകരൊക്കെ റെഡിയാണ്. അവരുടെ തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കും പ്ലേ ഓഫിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ടോക്സ് എത്താം.